Mr. Charlie? Yes, Parley. Nani yekkathi nu poguyana. Adano nee glass okka vechittu. Adhe. Idu oru visa seriyayi. Oru visa seriyayi naan Gulf lake poguva. Visa seriyayi. Visa seriyayi. Appol nee ee naattil ajjan Gulf il aanu ini mudal. Enikku visa seriyayi. Nammada Gopalan chettan alle enna sugurthu. Avan pulli Gulf il nu vannu. Nenakku visa kittiyo? Aa. അപ്പൊ ഞാൻ എന്നായി നിനക്ക് ഞാനൊരു കൊച്ചു വിസ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഗോപാലൻ ചേട്ടന്റെ വീട്ടിലേക്ക് പോകാം. എങ്ങനെയെങ്കിലും എന്നെ ഗോപാലൻ ചേട്ടന്റെ വീട്ടിൽ കൊണ്ടു. ഓക്കെ ആയിക്കോട്ടെ. ആരടാ രാവിലെ എന്റെ പട്ടിന മേത്ത് കല്ലെടുത്തറിയണേ? എനിക്ക് നിന്നെ ഒറ്റ മോണത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. നീ ആകെ തടിച്ച് ചീർത്ത് വീർത്ത് ഉരുണ്ട് ഒരുമാതിരി അവിഞ്ഞ ഗ്ലാമറായി സി പി എമ്മിന്റെ ആൾക്കാർ സംസ്ഥാന സമ്മേളനത്തിന് പോണ പോലെ. നീ എന്നാ ദുബായിന്ന് വന്നേ? ഞാൻ ദുബായിന്ന് വന്നല്ല, പറഞ്ഞു വിട്ടതാ. പറഞ്ഞു വിടേ. അല്ല, പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷത്തെ അവധി എന്ന് അറബി പറഞ്ഞു നാട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടുവരാൻ പറഞ്ഞു പറഞ്ഞു വിട്ടതാ. ആണോ? എന്തായാലും നീ ഫുൾ സെറ്റപ്പിലടാ, കോട്ട് സൂട്ട് കൂളിംഗ് ഗ്ലാസ് എന്തൊക്കെയാണ്, അടിപൊളി അല്ലേ? പൂത്ത പണമല്ലടാ. പൂത്ത മണോ? പൂത്ത മണമല്ല, പൂത്ത പണം. നീ കേട്ടിട്ടില്ലേ ദിനാറ് ദിനേഡ് ഡോളർ റോളർ ഇതൊക്കെ? റോളറോ? റോളർ മീൻസ് ഈ അമേരിക്കൻ ഡോളർ ഇല്ലേ, അത് ഞാൻ ഇങ്ങനെ കയ്യിലിട്ട് റോൾ ചെയ്യലടാ. നീ കയ്യിലെ വാച്ച് കണ്ടോ? ഏഹ്, അമേരിക്കൻ ഡോളർ 25,000 രൂപയാണ് ഇതിന് വില. ആണോ? എന്റെ മുതലാളിയുടെ ഭാര്യ എനിക്ക് പ്രസന്റ് തന്ന. ആണോ? അപ്പൊ നിന്റെ ഈ ചെടുത്ത് കിടക്കണ കറുത്തപ്പാടോ? അത് മുതലാളി തന്നതാ. അയച്ചേ. നീ കോട്ടും സൂട്ടും കണ്ടോ? വാ, ലോകത്ത് രണ്ടു പേർക്ക് ഏതുള്ളൂ, ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ബുഷനും പിന്നൊന്ന് എനിക്കും. ആണോ? പിന്നെ നിന്റെ ഇവിടുത്തെ സെറ്റപ്പ് ഒക്കെ എങ്ങനെയുണ്ട്? ദാരിദ്ര്യ രേഖ കവർ ചെയ്യോ? കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പോ ദേഹരംഗാത്തൊരു ജോലി ചെയ്യ. വരുന്നവര് വന്ന് ജോലി ചെയ്തിട്ട് കാശ് തന്നിട്ട് പോകും. വരുന്നവർ ജോലി ചെയ്തിട്ട് കാശ് നിനക്ക് തരുമോ? അതെ. അതെന്ത് ജോലിയാ? ഞാൻ ഈ ബസ് സ്റ്റാൻഡിൽ ഒരു മൂത്രപ്പര നടത്താം, വരുന്നവർ വന്ന് ജോലി ചെയ്യും, എന്നിട്ട് അവർ കാശ് തന്നിട്ട് പോകും. ഇത്ര നാറ്റക്കേസാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ നിന്നോട് സോറി പറയാൻ കൂടിയാണ് വന്നത്. ഞാൻ ആ സമയത്ത് ഗൾഫിലായിപ്പോ എനിക്ക് സംബന്ധിക്കാൻ പറ്റിയില്ല. എന്തായാലും എന്റെ ഒരു കൺഗ്രാചുലേഷൻ പറയുന്നു. നിന്റെ കല്യാണം കഴിഞ്ഞല്ലേ? കല്യാണം കഴിച്ചോ ചോദിച്ചു കരയുന്നെന്തിനാ നീ? എടാ, ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? നിനക്ക് എന്താ സ്ത്രീധനം കിട്ടിയില്ലേ? അവളെന്താ തറവാടിയല്ലേ? അവൾക്ക് എന്താ സൗന്ദര്യമില്ലേ? പിന്നെ എന്താ എന്നോട് പറ? നീ എന്റെ ഒറ്റ സുഹൃത്തായതുകൊണ്ട് നിന്നോട് ആ സത്യം പറയടാ. എന്റെ ഭാര്യക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ടാ, മെന്റലി പ്രോബ്ലം. എടാ, അവളുടെ വട്ട് എന്ന് പറഞ്ഞ സാധാരണ വട്ടല്ല. അവളെങ്ങാനും വൈകുന്നേരം കൊണ്ടെങ്ങാനും കറങ്ങാൻ പോയി കഴിഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും. അവൾക്ക് ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുത്തില്ലെങ്കിൽ അവള് വയലന്റ് ആവും. പിന്നെ ആ സാധനം കിട്ടിയതിന് ശേഷമേ അവള് സൈലന്റ് ആവുള്ളൂ. പിന്നെ ഒരു സമാധാനം ഉണ്ടാ, ആ ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവള് തിരിച്ചു തരും. പിന്നെ പ്രശ്നങ്ങളില്ലല്ലോ. ആ മൈ വൈ മോളെ, അത് കൊരങ്ങനല്ല, എന്റെ ഓരോരോ സ്കൂട്ടുകാരനാ, ഇന്ന് ഗൾഫിൽ നിന്ന് വന്നോളൂ. ചേട്ടാ, ഈ കൊരങ്ങന്റെ കൈയിൽ കെട്ടിയിരിക്കുന്ന വാച്ച് കാണാൻ എന്ത് ഭംഗിയാ. ചേട്ടാ, ഞാൻ അവിടെ അടിച്ചു മാറ്റിക്കൊണ്ടു ചേട്ടാ. ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്. ആ വാച്ച് ഒന്നും ഒരു തട ഒരു സമയം ഉപയോഗിച്ചിട്ട് നാളെ തിരിച്ചുതരൂടാ. ചേട്ടാ, ഈ കൊരങ്ങന്റെ മുഖത്തിരിക്കുന്ന കണ്ണാടി കാണാൻ എന്ത് ഭംഗിയാ. എനിക്ക് വാങ്ങിച്ചതാ ചേട്ടാ. പൊന്നു മോള, അത് ചോദിച്ചവൻ തരില്ല. ഗോപാല, ഇതെടുത്ത് എനിക്ക് കണ്ണ് കാണൂല്ലേ മക്കളെ? ഒന്ന് കണ്ണ് കാണില്ല മോളെ. തരില്ലേ? ദൈവം ദൈവമേ. ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, എന്റെ തലയ്ക്ക് അസുഖമുള്ള ഒരേ ഒരു ഭാര്യ അല്ലടാ അവള്. ആ കൂളിംഗ് ഗ്ലാസ് ഒന്നും ഒരു തട ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് നാളെ തിരിച്ചരുടാ. ജയലളിതരെ പോലെയുണ്ട് ചേട്ടാ.
ഈ കൊരങ്ങനെ ഇട്ടിരിക്കുന്ന സൂട്ടും കോട്ടും കാണാൻ എന്ത് ഭംഗിയാണ്. പൊന്ന് മോൾ ആ കോട്ടും സൂട്ടും ഒരു തന്ന അവന് വീട്ടിൽ പോണ്ടേ? എനിക്ക് വേണം ചേട്ടാ. ഗോപാല, അയ്യോ എന്റെ പൊന്നു മക്കൾ ഇതായിച്ചിട്ട് ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? എന്റെ പൊന്നെ ഗോപാല, നീ എന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ. അവളെന്റെ തലയ്ക്ക് അസുഖമുള്ള ഓരോ ഒരു ഭാര്യല്ലടാ. ഈ കോട്ടും സൂട്ടും ഒന്നും ഒരു താട ഒരു ദിവസം ഉപയോഗിച്ചിട്ട് അവള് തിരിച്ചരുടാ. നീ പൂരി കൊടുത്ത കോട്ട് സൂട്ട് ലോകത്ത് രണ്ടാൾക്കുള്ളൂ, ഒന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബുഷനും പിന്നൊന്ന് നിനക്കും. പക്ഷേ ഇത്രയും ചീഞ്ഞ അവിഞ്ഞ് നാറിയ ബനിയൻ ട്രൗസറും ഈ ലോകത്ത് നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഒരു പുഴയത്ത് അവരെന്താ കൂരിയെന്നു? കണ്ണാടി ഊരി തന്നു, വാച്ച് ഊരി തന്നു, കോട്ടും സൂട്ടും ഊരി തന്നു. ഇപ്പൊ ഫില്ലിന്റെ ബ്ലാങ്ക്സിൽ നിൽക്കാം. അതല്ല ചേട്ടാ, ഈ ബനിയനും ട്രൗസറും ഇട്ട് നിക്കണ ഈ കൊരങ്ങനെ കാണാൻ എന്തൊരു ഭംഗിയാ. എനിക്ക് കൊരങ്ങനെ വാങ്ങിച്ചതാ ചേട്ടാ, ഈ കൊരങ്ങനെ വാങ്ങിച്ചതാ. ഞാൻ നിന്റെ ഒരേ ഒരു കൂട്ടുകാരനല്ലടാ, അവള് നിന്റെ തലയ്ക്ക് സ്ഥിരമില്ലാത്ത ഒരേ ഒരു ഭാര്യയല്ലടാ. ഇന്ന് ഒരു ദിവസം ഉപയോഗിച്ചത് നാളെ തിരിച്ചു തരൂടേ. ചേട്ടോ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്കിൽ ബസ് കിട്ടുവോ? എന്താ ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ? എന്താ പറഞ്ഞ? ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ? എന്താ പറയണ, മനസ്സിലാവണില്ല. ദൈവമേ പൊട്ടനാണ്. എന്താ പറഞ്ഞ? ആ ദൈവമേ അറിയണം. ചേട്ടാ, ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ? അങ്ങനെ ഇവിടെ നിന്നാ കൊട്ടാരക്കരക്ക് ബസ് കിട്ടുവോ? എന്തോ ഒന്നുമില്ല, എന്റെ ദൈവം രണ്ടും പൊട്ടന്മാരാണ്. ഇന്ന് പൊട്ടന്മാരുടെ സംസ്ഥാന സമ്മേളനം. ആരോ അർത്ഥം വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടും ഇവന്മാർക്കൊന്നും മര്യാദ സംസാരിക്കാൻ പറഞ്ഞൂടെ. എവിടെ പോണേ? എവിടെ പോണേ? എവിടെ പോണേ? എന്താ എവിടെ പോണേ? എന്താണ് എവിടെ പോണെന്ന് അങ്ങനെ ഉറക്കെ പറയാം, എന്നാലല്ലേ മനസ്സിലാവുള്ളു. ഞാൻ മാർക്കറ്റ് വരെ പോണേന്ന്. താനങ്ങട മാർക്കറ്റിലേക്കാണാ? എന്താ മാർക്കറ്റിലേക്കാണാന്ന്? ഞാൻ വിചാരിച്ച് മാർക്കറ്റിലേക്കായിരിക്കും. അല്ല, ഇതെന്താണ് സഞ്ചിയിൽ പെടയണ്ടല്ല? കോഴിയാണാ? എന്താ കോഴിയാണാ? ഇതൊരു കോഴി. ഞാൻ വിചാരിച്ച കോഴി അല്ല. കോഴിയാണല്ല, കോഴീനെ കൊടുക്കാനാണോ? എന്താ കോഴീനെ കൊടുക്കാനാണോ? ഇതൊന്ന് വെക്കണം. ആ കൊടുക്കാനാണെങ്കിലേ ഒരു 55 രൂപ വന്നേക്കാം. എത്ര? 55. ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയി. നീ അയ്യന്റെ പേരിൽ ഒരു 25 രൂപ കൂടെ വന്നേക്കാം. ഓ അത് കൂടുതലാണ്. താനായതുകൊണ്ട് ഒരു 100 രൂപ വന്നേക്കാം. ഓ അത് വല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ. അല്ല വേണ്ട, കോഴി ബിസിനസ് നിൽക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ. എനിക്ക് ഞാനൊരു വീട് പണിയണുണ്ട്. തന്റെ വീട്ടിൽ അസലൊരു പ്ലാവ് നിന്നില്ല, ഒരു മരം. എന്താ അസലൊരു മരം നിന്നില്ലേ മരം? അതെന്തി അവിടെ ഉണ്ടാ? അവനെ പറ്റി മിണ്ടി പോവരുത്. ആ സന്തതി 8-ൽ 8 പ്രാവശ്യം തോറ്റു നിൽക്ക, ആ സന്തതിയെ പറ്റി മിണ്ടി പോവരുത്. 8 ലക്ഷം രൂപക്ക് വിറ്റല്ലേ? അല്ല മകൻ എന്ത് ചെയ്യണിപ്പാ? എന്താ മകൻ മകൻ മോനൊരുത്തനുണ്ടായില്ലേ, അവനെന്ത് ചെയ്യണ്? നല്ല മരം, പെരപണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തിയതാ, ഉച്ചൂത്തി പോയി, ഗുണമില്ലെന്നേ. വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാ നോക്കണല്ലേ. അല്ല അതിരിക്കട്ടെ, നല്ല കറവ ഉണ്ടായ പശു ഉണ്ടായില്ലേ, അസല് പശു. അതിനെ കാണുമ്പോ എനിക്ക് കൊതിയ. പശു എന്ത്? അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരണുണ്ട് കേട്ടാ. തരം കിട്ടിയഴിഞ്ഞാ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞ് കെട്ടിച്ചു വിടണം. വേണ്ടടോ, അതിനെ കൊടുക്കണ്ടോ? നല്ല പശുവല്ലേ അത്. മകളുടെ കല്യാണ കാര്യം എന്തായാവോ? എന്താ മകളുടെ കല്യാണ കാര്യം എന്തായി? 2 പ്രാവശ്യം ചവിട്ടിച്ചു നോക്കി, ചന പിടിച്ചില്ല, വിറ്റ് കളഞ്ഞു. ആ അത് നന്നായി. ഇല്ലെങ്കിലേ ചോദിക്കട്ടെ.